ഹലോ ഗായ്സ്, വെൽക്കം ടു മൂസീസ് കിച്ചൺ. ഇന്നുണ്ടല്ലോ ഞാൻ വളരെ ടേസ്റ്റി ആയിട്ട് നമ്മൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ ഒരുപാട് ഓയിലൊന്നും ഒഴിക്കാതെ തന്നെ നല്ലൊരു കിടിലൻ മന്തി റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല മണമൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ള ചിക്കൻ എടുത്ത് വെക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ ചിക്കനാണ് വാങ്ങിയത് കേട്ടോ. അതിന് ഞാൻ 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് വാങ്ങിയത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഒരു കത്തിയോ അല്ലെങ്കിൽ ഫോർക്കോ വെച്ചിട്ട് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ അങ്ങനെ നമ്മളൊന്നും ജസ്റ്റ് കുത്തി കൊടുത്താൽ മതി. പക്ഷേ എനിക്ക് തോന്നി വരഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ മസാലയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് കയറും, അതുപോലെ തന്നെ പെട്ടെന്ന് വേവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചിക്കന് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ആഴത്തിലൊന്നും നമ്മൾ വരയണ്ട, ജസ്റ്റ് ഇതുപോലൊന്ന് വരയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ ചിക്കനും ഒന്ന് വരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വരയിടുകയും വേണ്ട, നമ്മൾ ജസ്റ്റ് ആ ഒരു 3 വരയിട്ടാൽ അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും, നല്ല ഇതിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഒഴിക്കുന്നത് ഫുഡ് കളറാണ്. അപ്പോൾ അതൊരു ചെറിയൊരു ടീസ്പൂൺ എടുത്തിട്ട് ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് പുതിനയില, അതുപോലെ തന്നെ ഒരു ചെറിയൊരു പിടി മല്ലിയില, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ അരപ്പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് ചെറുതാക്കി അരിഞ്ഞത് കൂടി നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫുഡ് കളർ ഞാൻ ഒരിക്കലും ഇടാൻ പറയില്ല, അത് നല്ലതല്ല. പക്ഷേ ഞാനൊരു ഷോക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് വീഡിയോ എടുക്കണമല്ലേ, അപ്പോൾ നമ്മളൊരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഫുഡ് കളർ അതിലേക്ക് ചേർത്തത്. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നല്ല ജീരകമാണ്. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് മാഗി ക്യൂബാണ്. അപ്പോൾ ഇതെന്തായാലും മസ്റ്റാണ് കേട്ടോ. അപ്പോൾ മാഗി ക്യൂബ് ചില ക്യൂബിന് നല്ലോണം ഉപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം കുറവ് ഇട്ടിട്ട് പിന്നെ നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം പിന്നീട് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ആ മാഗി ക്യൂബ് 2 എണ്ണമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 4 പട്ട, അതുപോലെ 2-3 ഏലക്കായ, ഒരു കറുകല, പിന്നെ കുറച്ച് ഗ്രാമ്പൂ, അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കുരുമുളകും കൂടി നമ്മൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒഴിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുമ്പോൾ ഒരുപാട് ഒഴിക്കണ്ട, അതാ ഞാൻ ഈ ഒരു ബൗളിൽ മാത്രം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫുഡ് കളറൊക്കെ കൂടുതലായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ പരമാവധി ഫുഡ് കളർ അവോയ്ഡ് ചെയ്യാനായിട്ട് നല്ലത്. അപ്പോൾ അതത്ര നല്ലതൊന്നല്ല. അപ്പോൾ നമ്മൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടൊന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് എന്ത് ചെയ്യുക, അതൊന്ന് അടച്ച് വെച്ചിട്ട് 1 മണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിലാകുമ്പോൾ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും, നല്ല മസാലയൊക്കെ ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ 1 മണിക്കൂർ നമ്മൾക്ക് വെക്കാം. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് മന്തി റൈസാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ ഷോപ്പിലൊക്കെ നമ്മൾ മന്തി റൈസ് എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു കളറിലുള്ള അരിയായിരിക്കും, നല്ലൊരു യെല്ലോ കളറായിട്ടുള്ള അരിയായിരിക്കും കേട്ടോ നമ്മൾക്ക് എടുത്തരാം. അപ്പോൾ ഞാനതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി എന്ത് ചെയ്യുക, അത് നല്ലോണം നല്ല വേവുള്ള അരിയാട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം കഴുകിയിട്ട് 1/2 മണിക്കൂറോളം നമുക്ക് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. കാരണം നല്ല വേവുള്ള അരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലോണം കഴുകിയിട്ട് ഇതുപോലൊന്ന് നമ്മൾക്ക് വെള്ളത്തിൽ നമ്മൾക്ക് ഇട്ടിട്ട് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മൾക്ക് 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ചിക്കൻ എടുത്തിരിക്കണം. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം തണവെല്ലാം കയറി അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം വിട്ടുപോയി, ലിവർ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ചിക്കൻ വാങ്ങിയപ്പോൾ ഇത് മാത്രം ബാക്കിയായി. അപ്പോൾ ഇതിൽ കൂടി ഇട്ടിട്ട് ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചിക്കനെല്ലാം വെന്ത് പോകുമ്പോൾ ഇത് ലിവറൊക്കെ അതിലിങ്ങനെ അലിഞ്ഞു പോകും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് നേരം വേവിക്കണമല്ലേ. അപ്പോൾ ഞാൻ ലിവറും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾക്ക് എന്ത് ചെയ്യുക, അത് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ചിട്ട് ആദ്യത്തെ ഒരു 8 മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യുക, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. എപ്പോഴും ചിക്കന് വെന്ത് വരുന്നത് വരെ നമ്മൾക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. എന്നിട്ട് അതിന് ശേഷം മാത്രം അതിൽ വെള്ളം ഓയിലോ കൂടുതലുണ്ടെങ്കിൽ പിന്നെ അവസാന നേരത്തെ നമ്മൾ തുറന്ന് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഒരു 8 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യുക, ഇത് തുറന്നിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ടിട്ട് ചെയ്യുക, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്യരുത് കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പതുക്കെ ആവുള്ളൂ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അടി പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിം അത്ര മതി. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാട്ടോ ചെയ്തെടുക്കുന്നത്.
അങ്ങനെ ഓരോ ഭാഗം ഇതേപോലെ 5-10 മിനിറ്റ് കൂടുമ്പോൾ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കും. കണ്ടില്ലേ വെള്ളം പോലെ വരുന്നത്. അപ്പോൾ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഊറുമല്ലോ. അതുപോലെ തന്നെ ഓയിലും അധികമൊന്നും ഇല്ലാണ്ട് ഇട്ടായിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്യുക, അരിക്കുള്ള വെള്ളം വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് പട്ടയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പട്ട മാത്രമല്ല, ഗ്രാമ്പു അതുപോലെ കറുകല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി വെള്ളത്തിലിട്ടിട്ട് നമുക്ക് നല്ലോണം തിളച്ചതിന് ശേഷം നമ്മൾ അരി വാറ്റി വെച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ അരി വാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് നമ്മൾക്ക് ഇട്ട് കൊടുക്കും. നല്ലോണം വെള്ളം നല്ലോണം തിളക്കുമ്പോൾ നമ്മൾക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വേവും, കാരണം നമ്മൾ അരമണിക്കൂറോളം നമ്മൾ കുതിർത്തിയെടുത്തതല്ലേ. പിന്നെ ഞാൻ ഇത്രയധികം ഇപ്പം നമ്മൾ ചിക്കനിൽ കായം തേക്കുമ്പോഴും പട്ട ഇട്ടു, അതുപോലെ തന്നെ വെള്ളത്തിലായാലും ഇപ്പം അരി തിളപ്പിക്കുന്ന വെള്ളത്തിലായാലും ഇടണം. അപ്പോൾ എനിക്കതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ മന്തി കഴിക്കുമ്പോൾ കൂടുതലും പട്ടൊക്കെ കിട്ടണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നി പട്ട ആ ഒരു ഫ്ലേവർ എൻ്റെതായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റും തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ചെയ്യുക, അരി എല്ലാം നല്ലോണം തിളച്ച് വന്നിട്ട് ഒരു 80% ആകുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ, നമ്മളുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ഭാഗവും നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു 90% ആകുമ്പോൾ നമ്മൾക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് വേവിക്കണ്ട, ഒരു 90% ആകുമ്പോൾ നമ്മൾക്ക് ചോറെല്ലാം ഊറ്റിയിട്ട് നമ്മൾക്ക് ഈ ചിക്കനിൻ്റെ മുകളിലേക്ക് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് ഇട്ടതിന് ശേഷം നമ്മൾ പച്ചമുളക് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. കാരണം പച്ചമുളക് സൈഡായിട്ട് കടിക്കുമ്പോൾ നല്ല എരിവും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നിങ്ങൾക്കിത് പച്ചമുളക് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് ആദ്യം തന്നെ നമ്മൾ ചിക്കൻ കായം തേക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ചെറുതായിട്ട് ഒന്ന് ഫുഡ് കളർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് കണൽ ഇതേപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആ കണലിലേക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഗ്രാമ്പൂ ആട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലോണം ശരിക്കും പറഞ്ഞാൽ പുകഞ്ഞ് കിട്ടണം. അപ്പോൾ ഗ്രാമ്പൊക്കെ ഇടുമ്പോൾ എന്താ നല്ല മണം ഉണ്ടാവും കേട്ടോ. ആ പുകയിനയിൽ നല്ല മണം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഗ്രാമ്പ് ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പുകയെല്ലാം മാറിയതിന് ശേഷം നമ്മൾക്ക് എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, ആ പാത്രം എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ നമ്മൾ ഈ മുകളിൽ കാണുന്ന റൈസ് എല്ലാം നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കന് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ അടിയിലുള്ള അല്ലെങ്കിൽ ആ ഓയിലോട് കൂടിയുള്ള മസാല ഒന്നും എടുക്കണ്ട, ചിക്കൻ മാത്രം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യുക, റൈസ് എല്ലാം കൂടിയിട്ട് നമ്മളിപ്പം ആദ്യം മാറ്റി വെച്ച റൈസ് ഉണ്ടല്ലോ, അതും ബാക്കി വന്ന റൈസ് എല്ലാം കൂടിയിട്ട് നല്ലോണം നമ്മൾക്ക് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്, നല്ല മണമൊക്കെ ഉണ്ട്. അതിനുശേഷം നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ സെർവ് ചെയ്യുമ്പോഴും നല്ല ഇതൊക്കെ നമ്മൾ മന്തി കഴിക്കുമ്പോൾ നല്ല ചൂട്ടോടെ കഴിക്കണം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അതിനുശേഷം നമ്മൾക്ക് എന്ത് ചെയ്യുക, റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കനും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി രുചിയാണ്, നല്ല മണമാണ്. റൈസ് ആയാലും ചിക്കൻ ആയാലും നമുക്ക് സെപ്പറേറ്റ് കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റിലാട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ് കേട്ടോ.